Hi students. Chapter 1, Section 2, Nature and Concept of Business. In every society, people undertake various activities to satisfy their needs. It is called human activities. For example, a doctor operating in his clinic, a housewife cooking food for her family, a teacher teaching in a school, a worker working in a factory, a child playing in the ground. Human activities are divided into two, economic activities and non-economic activities. ഹ്യൂമൻ ആക്ടിവിറ്റീസിനെ സാമ്പത്തിക പ്രവർത്തനമെന്നും സാമ്പത്തികേതര പ്രവർത്തനമെന്നും രണ്ടായി തിരിക്കാം. ഇതിൻ്റെ ഡിഫറൻസസ് ബിറ്റ്വീൻ ഇക്കണോമിക് ആക്ടിവിറ്റീസ് ആൻഡ് നോൺ ഇക്കണോമിക് ആക്ടിവിറ്റീസ്. Economic activities are performed to earn money or money's worth. It can be measured in terms of money. Money is the reward. ധനസമ്പാദനത്തിനായി ഏർപ്പെടുന്ന പ്രവർത്തനങ്ങൾക്കാണ് ഇക്കണോമിക് ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത്. ഇത് പണം എന്ന മാനദണ്ഡം ഉപയോഗിച്ച് അളക്കാവുന്നതാണ്. ഈ പ്രവർത്തനത്തിനുള്ള റിവാർഡാണ് ഈ പണം. സാമ്പത്തികേതര പ്രവർത്തനങ്ങൾ മാനസികോല്ലാസത്തിനോ സംതൃപ്തിക്കോ വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ്. അവ പണം എന്ന മാനദണ്ഡം ഉപയോഗിച്ച് അളക്കാനായിട്ട് സാധിക്കുകയില്ല. അവരുടെ ആ മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ, ആ മാനസിക ഉല്ലാസം ആണ് അതിനുള്ള റിവാർഡ്. Here we have some human activities. We have to find out whether it is economic or non-economic activities. Number 1, a worker working in a factory. A factory owner producing school bags for sale in the market. Service of a housewife at her own house. Service of a housemaid. A girl helps a blind man to cross the road. The answer you have to find. Economic activities may be further divided into 3 categories, namely business, profession, and employment. Now we can concentrate on economic activities. First, business. Business refers to those economic activities which are connected with the production or purchase and sale of goods or supply of services with the main object of earning profit. നമുക്കറിയാവുന്നതുപോലെ ബിസിനസ് എന്ന് പറയുന്നത് ഒരു ഇക്കണോമിക് ആക്ടിവിറ്റി തന്നെയാണ്. അത് പ്രൊഡക്ഷൻ ചെയ്യുന്ന ഒരു ബിസിനസ് ആയിരിക്കാം, അല്ലെങ്കിൽ പർച്ചേസും സെയിൽസും നടത്തുന്ന ഒരു സ്ഥാപനമായിരിക്കാം, അല്ലാന്ന് വെച്ചെങ്കിൽ കുറച്ച് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ബസ് സർവീസ്, അല്ലാന്ന് വെച്ചെങ്കിൽ ബാങ്ക്, അങ്ങനെയുള്ള സ്ഥാപനങ്ങളായിരിക്കാം. എന്തൊക്കെയായാലും ബിസിനസ്സിൻ്റെ ഉദ്ദേശം ലാഭമുണ്ടാക്കുക എന്നതാണ്. പ്രിപ്പയർ എ ടേബിൾ ഷോയിങ് അറ്റ്ലീസ്റ്റ് 10 ഡിഫറെൻറ്റ് എക്കണോമിക് ആക്ടിവിറ്റീസ് ആൻഡ് നോൺ എക്കണോമിക് ആക്ടിവിറ്റീസ് ബൈ ഒബ്സർവിങ് യുവർ ഓൺ ലൊക്കാലിറ്റി. സ്വന്തമായിട്ട് ഒരു 10 ഇക്കണോമിക് ആക്ടിവിറ്റീസും നോൺ ഇക്കണോമിക് ആക്ടിവിറ്റീസും എഴുതി തയ്യാറാക്കുക, നിങ്ങളുടെ സ്വന്തമായിട്ട്. മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ സാമ്പത്തിക പ്രവർത്തനങ്ങളെന്നും സാമ്പത്തികേതര പ്രവർത്തനങ്ങളെന്നും രണ്ടായി തിരിച്ചിരിക്കുന്നു. ഇതിൻ്റെ ഡിഫറൻസൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് തന്നെയാണ്. ഇനി നിങ്ങൾ സ്വയം ഈ എക്സാമ്പിളൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്. എന്താണ് സാമ്പത്തിക പ്രവർത്തനങ്ങളെന്നും എന്താണ് സാമ്പത്തികേതര പ്രവർത്തനങ്ങളെന്നും മനസ്സിലാക്കാൻ നിങ്ങൾ പഠിച്ചു. സാമ്പത്തിക പ്രവർത്തനങ്ങളെ വീണ്ടും വിദഗ്ധ തൊഴിൽ, ബിസിനസ് എന്നിങ്ങനെ 3ആയി തിരിക്കാം. എന്താണ് ബിസിനസ്? മനുഷ്യാവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി ലാഭേച്ഛയോടെ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്ന സാമ്പത്തിക പ്രവർത്തനത്തെ ബിസിനസ് എന്ന് നിർവചിക്കാം. നിങ്ങളുടെ ചുറ്റുപാട് നിന്നും നോൺ എക്കണോമിക് ആക്ടിവിറ്റീസും ഇക്കണോമിക് ആക്ടിവിറ്റീസും ഒരു 10 എഴുതുക എന്നുള്ള ഒരു അസൈൻമെൻറ്റും കൂടി തരുന്നു. താങ്ക് യു.